നമസ്കാരം. ആനന്ദ് ടി വി ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് സ്വാഗതം. യു കെയിൽ പ്രതിഷേധക്കാരെ അടിച്ചമർത്താനുള്ള പദ്ധതികളുടെ പേരിൽ ഹൌസ് ഓഫ് ലോർഡ്സിൽ സർക്കാർ തുടർച്ചയായ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നു. പോലീസ് ക്രൈം, ശിക്ഷാവിധി, കോടതികൾ എന്നീ ബില്ലുകളിലെ വിവിധ നടപടികൾക്കെതിരെ പ്രതിപക്ഷം വോട്ട് ചെയ്ത സാഹചര്യത്തിലാണ് സർക്കാർ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നത്. സ്കോട്ട്ലൻഡിൽ കൊറോണ വൈറസ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് വരുത്തുന്ന കാര്യം വെളിപ്പെടുത്തുമെന്ന് ഫസ്റ്റ് മിനിസ്റ്റർ നിക്കോള സ്റ്റർജൻ. മാസാവസാനത്തോടെ മിക്കവാറും എല്ലാ നിയന്ത്രണങ്ങളും നീക്കാനുള്ള ആവശ്യങ്ങൾ ഉയരുന്നതിനാൽ നിക്കോള സ്റ്റർജൻ സമ്മർദ്ദത്തിലാണ്. ഉക്രൈനിന് ആവശ്യമായ ആയുധങ്ങൾ നൽകി സഹായിക്കുമെന്ന് ബ്രിട്ടൻ. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രതിസന്ധി പുരോഗമിക്കുന്നതിനിടെയാണ് ബ്രിട്ടീഷ് സർക്കാരിന്റെ ഈ നീക്കം. കൊറോണ വൈറസ് ബാധിച്ചതിന് ശേഷം കുട്ടികൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവരായി മാറുന്നുവെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പ്രൊഫസർ ഫിൽപോട്ടും ഫിഫ്ത്ത് സെൻസും രക്ഷിതാക്കളെയും ആരോഗ്യ പരിപാലന വിദഗ്ധരെയും ഈ വൈകല്യം തിരിച്ചറിയാൻ സഹായിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം അവതരിപ്പിക്കുന്നു. യു കെയിലെ ഏറ്റവും മോശമായ മലിനീകരണ കേസുകൾക്ക് പിന്നിലെ സ്ഥാപനങ്ങൾ കഠിനമായ ശിക്ഷ അനുഭവിക്കണമെന്ന് പരിസ്ഥിതി ഏജൻസി പറഞ്ഞു. മേലധികാരികളെ ജയിലിൽ അടയ്ക്കണമെന്ന് ഏജൻസി വ്യക്തമാക്കി. ഊർജ ബില്ലുകളുടെ വർധനവ് ദരിദ്ര കുടുംബങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുകയെന്ന് ചാരിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. വിശകലനത്തിൽ ഈ വർധനവ് ഇതിനകം തന്നെ കുതിച്ചുയരുന്ന ഗാർഹിക ചെലവുകൾ നേരിടുന്ന പാവപ്പെട്ട കുടുംബങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കാൻ സാധ്യതയുണ്ടെന്നും കണ്ടെത്തി. ലണ്ടനിൽ പെട്രോൾ ഡീസൽ കാറുകൾക്ക് പുതിയ പ്രതിദിന ക്ലീൻ എയർ ചാർജ് സംവിധാനം പരിഗണിക്കുന്നു. മേയർ സാദിഖ് ഖാന്റെ നേതൃത്വത്തിലാണ് പദ്ധതി രൂപീകരണം. ബ്രിട്ടനിലെ ഗ്ലോസ്റ്റിന് സമീപം വാഹനാപകടത്തിൽ രണ്ട് മലയാളികൾ മരിച്ചു. എറണാകുളം മൂവാറ്റുപുഴ കുന്നക്കൽ സ്വദേശി ബീൻസ് രാജൻ, കൊല്ലം സ്വദേശിനി അർച്ചന നിർമ്മൽ എന്നിവരാണ് മരിച്ചത്. ചൈനയിലെ കോവിഡ് 19 കേസുകളുടെ എണ്ണം 2020 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തി. തിങ്കളാഴ്ച വൈറസ് ബാധിത തുറമുഖ നഗരമായ ടിയാൻജിനിൽ 80 കേസുകൾ ഉൾപ്പെടെ 223 കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 75 വർഷത്തിന്റെ ആദ്യമായി ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡ് വൈകി ആരംഭിക്കും. എല്ലാ വർഷവും രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പരേഡ് ഈ വർഷം 10:30 ആരംഭിക്കുകയെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഒരു ദേശാടന പക്ഷിയാണെന്ന് കോൺഗ്രസ് നേതാവ് നവജ്യോത് സിംഗ് സിദ്ധു. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തിലേക്ക് സഞ്ചരിച്ച് അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുകയാണ് കെജ്രിവാൾ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ദാവോസ് അജണ്ട ഉച്ചകോടിയിൽ ഇന്ത്യയെ കുറിച്ചോർത്തുള്ള അഭിമാനം പങ്കുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് ഇന്ത്യ ലോകത്തിന്റെ തന്നെ ഫാർമസിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാറിൽ ഭരണകക്ഷികളായ JDUവും BJPയും തമ്മിൽ പോര്. JDU പരിധി വിട്ട് പെരുമാറരുതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ സഞ്ജയ് ജയ്സ്വാൾ മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ജീവനക്കാർക്ക് കൂട്ടത്തോടെ കോവിഡ് വ്യാപനത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. അന്വേഷണ ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താനുള്ള ഗൂഢാലോചന കേസിൽ ദിലീപിന്റെ അറസ്റ്റിനുള്ള വിലക്ക് വെള്ളിയാഴ്ച വരെ തുടരും. ദിലീപിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. രോഗബാധയെ തുടർന്ന് മന്ത്രിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. KSRTC ജീവനക്കാർക്കിടയിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷം. 300-ലധികം സർവീസുകൾ നിർത്തലാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശദവിവരങ്ങൾക്കുമായി ANN ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.